ആദ്യമായി പതിവ് പോലെ ഈശ്വര പ്രാർത്ഥന. നിന്നുള്ളിൽ പ്രേമമുണ്ടാകുമാറാകണം, പാവമാണെന്നെ നീ നോക്കുമാറാകണം. ചന്തം വഴിയുന്ന നിന്നുടെ മോഹന രൂപമെൻ സ്വന്തമായി തീരുമാറാകണം. ഇവിടെ ആരുമില്ലേ? ആരുമില്ല, കേറി പോരെ. ഇത് കടയാണോ? അല്ല, അമ്പല. ഞാനവിടുത്തെ പ്രതിഷ്ഠ വായിലാക്കുന്നില്ല അപ്പൻ. തുഞ്ചാരത്തുള്ള കൊമ്പത്തെ പമ്പത്തി അറിവളോ, പണ്ട് ആദാമിനെ കൊണ്ടാപ്പിളി വീട്ടിച്ച പെണ്ണിവളോ, വെറും പഞ്ചാര ചിരി പൊങ്ങച്ച കൊച്ചമാരിവളോ. ഈ മാതിരി തക്കിട തരികിട പാട്ടൊന്നും പാടി ഷൈൻ ചെയ്യാൻ നോക്കണ്ട. എന്നെ പോലുള്ള സാധാരണക്കാർക്ക് പാടാനും ഡാൻസ് ചെയ്യാനും പറ്റുന്ന പാട്ടാണെങ്കിൽ മതി. സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് ഇല്ലേ? ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ? സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് എനിക്കറിയില്ല സാർ. അങ്ങനത്തെ സാധനമൊക്കെ വെച്ച് മിസ്സിന് ഇംപ്രസ് ചെയ്യാൻ പറ്റില്ലേ? പറ്റുമായിരിക്കാം, പക്ഷെ എനിക്ക് പാടില്ല പറ്റുള്ളൂ. ഇതിന്റെ പുത്തൻ റേവൻ ഗ്ലാസ്, ഇത് ചവിട്ടി പൊട്ടിച്ച നിന്റെ കാലയും വിട്ടു. తీర్థంలో పొద్దు ముహూర్తంలో పూల జడ ఎత్తుతుంటే పుస్తే నువ్వు గడుతుంటే ఏ కన్ను చూడకుండా కన్ను నాకు కొడుతుంటే ఇదంది భాష కచ్చరా. నిన్ను చూస్తే ఎట్నో ఉంటాది, గుండె గట్టిగా కొట్టేసుకుంటాది. నన్ను చూస్తే అట్టే ఉంటాది, దిల్లు డీజేలు పెట్టేసుకుంటాది.
സ്റ്റോപ്പ് ഈ ജിഗ് ജിഗ് എന്നുള്ളല്ലാതെ വേറെ മ്യൂസിക് വല്ലതും ഉണ്ടോ? ஏன் காத்துட்டு கப்பக்கலங்க ஏன் காப்பத்தாச்சு முறுக்கே ஏத்து விட்ட மொத்தக்கு இருக்கே ஏத்தனையும் கொஞ்சம் நிறுத்தேன் என் இருமா வைத்திஸ் குருமா மெல்ல நடமா நாட்டாவம்மா என் முனிமா கொஞ்சம் பனிமா ரூட்டு தனிமா ஐயோ ஏண்டாமா வாயாடி மீன் பாடி பாடி பாப்போம் விளையாடு தாய் கிளவி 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 ஒன்ன சத்து சத்துன்னு அடிய போட்டு விட்டுருவேன். என்ன சண்டைக்கு கூட்டாம ஒன்ன பந்தயம் போட்டு நாம்பிய போல